നിത്യജീവിതത്തിൽ നമ്മെ അലട്ടുന്ന പ്രധാന ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് ചുമ. പുക, പൊടി, അലർജി, തണുപ്പുകൂടിയ ആഹാരം തുടങ്ങിയവ പൊതുവിൽ ചുമയ്ക്ക് കാരണമാകുന്നു. സാധാരണമായി വരാറുള്ള ചുമയെ നിയന്ത്രിക്കുവാൻ പരമ്പരാഗത പ്രതിവിധികളുണ്ട്. തേനിൽ വയമ്പ് ചേർത്ത് രാവിലെയും രാത്രിയും കഴിക്കുന്നത് ചുമ മാറുവാൻ സഹായിക്കും. ചുക്കുപൊടിയും ജീരകപ്പൊടിയും സമാസമം എടുത്ത് പഞ്ചസാരയും ചേർത്ത് കഴിക്കുന്നതും ഫലപ്രദമാണ്. കരിപ്പെട്ടിയും കുരുമുളകും ചേർത്ത് ഇടയ്ക്കൊക്കെ ചവച്ചിറക്കുന്നത് ചുമ ശമിപ്പിക്കും. ആയുർധാര, ആരോഗ്യ ജീവിതത്തിന് ചില ആയുർവേദ ചിന്തകൾ.